നമസ്കാരം. സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റുന്നതിന് ഗണപതിക്ക് ഏത്തമിടണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് പറയാം. ഏത്തമിടുന്നത് എങ്ങനെയാണെന്നും പറയാം. ഗണപതി സന്നിധിയിൽ മാത്രം കാണുന്ന ഒരാചാരമാണ് ഏത്തമിടൽ. ഗണപതി ഭഗവാന് മാത്രമുള്ള ഒരു സമർപ്പണമാണ് ഇത്. ഈ ആചാരം വളരെ പ്രാധാന്യമുള്ളതുമാണ്. ഗണപതി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഈ ഗണപതി ഭഗവാനെ സന്തോഷിപ്പിച്ച് വിഘ്നങ്ങൾ നീക്കാനുള്ള ഉത്തമമായ മാർഗമാണ് ഏത്തമിടൽ. എന്നാൽ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുതു മടങ്ങുന്നവരിൽ ഭൂരിഭാഗം പേരും ഇത് ചെയ്യുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഒന്നാമത് അത് അറിഞ്ഞുകൂടാ ഏത്തമിടാൻ, അല്ലെങ്കിൽ ഏത്തമിടാൻ തന്നെ അതിൻ്റെ വിധിപ്രകാരം ഏത്തമിട്ടാലേ അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. ഏത്തമിടുന്നവർ അവർ ശരിയായ വിധിപ്രകാരമല്ല അത് ചെയ്യുന്നത്. എങ്ങനെയെന്നാൽ ഗണപതിക്ക് മുമ്പിൽ ഭക്തർ ഏത്തമിടുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അതാദ്യം പറയാം. ഒരിക്കൽ ശിവകുടുംബം വൈകുണ്ഠത്തിലെത്തി. എല്ലാ പേരും സംസാരത്തിൽ മുഴുകിയിരുന്നപ്പോൾ ഗണപതി ഭഗവാൻ മാത്രം അവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു. ഇതിനിടയിൽ വിഷ്ണു ഭഗവാന്റെ ചക്രായുധം ഗണപതി ഭഗവാന്റെ കണ്ണിൽപ്പെട്ടു. എന്ത് കിട്ടിയാലും എടുത്ത് കഴിക്കുന്ന ഗണപതി ഭഗവാൻ സുദർശന ചക്രവും എടുത്ത് വായിലിട്ട് വിഴുങ്ങാൻ നോക്കി. അതിന് പറ്റാതെ വന്നപ്പോൾ വാപൂട്ടി നിൽക്കുന്ന ഉണ്ണിഗണപതിയെ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തോ കുസൃതി ഒപ്പിച്ചു എന്ന് മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ വായിലുള്ളത് പുറത്ത് ചാടിക്കാൻ ഒരു സൂത്രം പ്രയോഗിച്ചു. ഗണപതിയുടെ മുന്നിൽ നിന്ന് ഏത്തമിട്ടു. വിഷ്ണു ഇത് ആവർത്തിക്കുന്നത് കണ്ടപ്പോൾ ഗണപതി ഭഗവാൻ പൊട്ടിച്ചിരിച്ചുപോയി. ആ ചിരിയോടൊപ്പം ചക്രായുധവും പുറത്തു ചാടി. അന്ന് മുതൽ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു കാര്യസാധ്യത്തിനുള്ളൊരു ഉപായമായി ഈ ഏത്തമിടൽ മാറി. ഇനി എങ്ങനെയാണ് ഏത്തമിടുന്നത് എന്ന് പറയാം. ഇടത് കാൽ ഊന്നി നിന്ന് വലത് കാൽ ഇടത് കാലിന് മുൻപിൽ കൂടി ഇടത്തോട്ട് പിണച്ചു കൊണ്ടുപോയി പെരുവിരൽ മാത്രം നിലത്ത് തൊടുവിച്ച് നിൽക്കണം. എന്നിട്ട് ഇടത് കൈയുടെ നടുവിരലും ചൂണ്ടാണി വിരലും കൂടി വലത്ത് ചെവിയിലും വലത്തെ കൈ മുൻവശത്തു കൂടി ഇടത്തോട്ട് കൊണ്ടുപോയി മുൻപ് പറഞ്ഞ പോലെ 2 വിരലുകൾ ഇടത്തെ ചെവിയിലും പിടിക്കണം. എന്നിട്ട് ഗണപതിയെ ഞാൻ വന്ദിക്കുന്നു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പലതവണ കുമ്പിടുകയും നിവരുകയും ചെയ്യണം. ഇതാണ് ഏത്തമിടേണ്ട രീതി. വിഘ്നങ്ങൾ ഒഴിവാക്കാൻ നടത്തുന്ന ഗണേശ പൂജ, മന്ത്രജപം, പ്രാർത്ഥനകൾ, വ്രതം, വഴിപാട് എന്നിവ പോലെ സുപ്രധാനമായ ഒരാചാരമാണ് ഏത്തമിടലും. പലർക്കും ഈ കാര്യം അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. ചിലർ ഏത്തമിടാനായിട്ട് ഗണപതി ക്ഷേത്രത്തിൻ്റെ മുൻപിൽ ചെന്ന് നിന്ന് വെറുതെ 2 ചെവിയും ഇങ്ങനെ ഇടതും വലതും പിടിച്ചിട്ട് ദേഹമൊക്കെ ഒന്ന് കുലുക്കി അങ്ങ് പോവും. ഇതല്ല ഏത്തമിടുന്നത്. അത് തെറ്റായ രീതിയാണ്. ഏത്തമിടേണ്ട രീതിക്ക് വേണം ഏത്തമിട്ടാലേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. ഇത് എത്ര തവണയാണ് ഏത്തമിടേണ്ടുന്നതെന്ന് വെച്ചാൽ 3 പ്രാവശ്യം ആവാം, 5 ആകാം, 7 ആവാം, 12 ആവാം, 21 ആവാം. ഇങ്ങനെ ഈ ഒറ്റ സംഖ്യകൾ ആണ് ഏത്തമിടേണ്ടത്. ഇതിനെ നമുക്കൊരു പ്രായശ്ചിത്തമായി തന്നെ കണക്കാക്കാം. അതുപോലെ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ, അതായത് സമസ്ത അപരാധവും പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ച് വേണം ഏത്തമിടേണ്ടത്. അതുപോലെ ഓം ഗം ഗണപതിയേ നമഃ എന്ന മന്ത്രത്തോടൊപ്പം വേണം നമ്മൾ ഏത്തമിടേണ്ടതും. ഇത്തരത്തിൽ ഏത്തമിടുന്ന ഭക്തർ നേരിടുന്ന വിഘ്നങ്ങൾ ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ സർവ്വ ദുരിതങ്ങളും ദുഃഖങ്ങളും ജീവിത പ്രയാസങ്ങൾ മാറ്റുന്നതിന് നമ്മൾ ഗണപതി ക്ഷേത്രത്തിൽ ഏത്തമിട്ട് തന്നെ തൊഴുവണം. എന്നാലേ അതിനുള്ള ഫലപ്രാപ്തി നമുക്ക് ഉണ്ടാവുകയുള്ളൂ. നന്ദി.